Hello dear students, in this video, let us discuss conflict theory. Conflict theory is a way of studying society that focuses on the inequalities of different groups in the society. It is based on the ideas of Karl Marx in 19th century, and he believed that society evolved through several stages, and the most important of them were feudalism, capitalism, and then socialism. Okay. 19th century was a capitalist society, and bourgeoisies were the most powerful group among the society, and they owned factories which produced everything for the people. Okay. They owned the factories, and the proletarians, they have only labor, and they depended upon the bourgeoisie for their day-to-day life. And all the products produced from the factories were sold out by the bourgeoisies. Okay, so bourgeoisie is the most powerful people of that particular society. But the thing was that they depended on the proletarians for their labor, but they didn't show that, right? So that was the same there. There was significant economic inequality between the factory owners and the workers, since they sold out the every of the products produced from this factories for a big price, and they paid only less amount to this proletarian. So there were very huge economic inequality, and this economic inequality is what Marx believed that the fuel for the social change. Okay, as a working class realized that they have been exploited, they united to create a class consciousness. They realized that they have been exploited, so they united and created a class consciousness. Okay, so the class consciousness is a kind of bringing everyone in a same wavelength. Okay, so they can be stronger, and they thought that they will be overthrowing this capitalist bourgeoisies from the world. Marx created a model which proposed that in the society, one group is exploited by another group economically would actually contain the seed of its own destruction. That is, he says that capitalist is sowing the seed of their own destruction by exploiting this proletarians. Okay, then the existing general accepted state, he called that it is a thesis. He called the existing accepted general state as this. The existing accepted general state of the society is known as thesis, and the reaction for this, Marx called it antithesis. Okay, antithesis. In a capitalist society, the accepted thesis was that the bourgeoisies would run the factories, and the laborers or proletarians would provide the labor. That was the thesis existed in the capitalist society in 19th century. While the working class provided, or the desire of the working class was to change the things, and that was the antithesis of the working class. The thesis and antithesis came existing peacefully, but one side wanted to be stable always, and on the other hand, the other side is working for a change. The struggle between these two sides will eventually lead to a compromise, or which the Marx called it as synthesis. That is a compromise actually. Okay. This is the tension relieving between these two opposing forces. Okay, the synthesis here is that a working member from here
he is here, and he will be the manager who stands in between this proletarians and the bourgeoisies, and he is the managing class. This created the emergence of a new class, which is known as the middle class people. Okay, and in course of time, this synthesis was accepted as a thesis. Okay, and this was the story. But you may be thinking that everything is resolved and all the problem is finished. It was not like that. Show was going on. Okay. The middle class began to enjoy the new position, and they gradually grown into a power. But the bourgeoisie do not wanted to share the power with the middle class. So they thought of a new antithesis. Antithesis are again and again rising up, and here in the case of proletarians, the exploitation was continued, and they also are thinking of a antithesis. I mean, okay, this process of developing antithesis continues. The antithesis can rise from any source of unrest. Even then, they can spring from the new sources of unrest. Okay, the idea of two opposing group was influenced history many times. We have antithesis can arise from any source. Even they can spring from a new source of unrest. Okay, the idea of two opposing groups. The idea of two opposing groups influenced the history many times. We have seen the struggle for the rights of equality, freedom, women's suffrage movement, etc. Okay, so unrest and conflict is happening in the world each and every moment. Okay, this is the essence of conflict theory. Thus, conflict theory is a way of studying society that focuses on the inequalities of the different groups of the society. Okay. കോൺഫ്ലിക്റ്റ് പെർസ്പെക്റ്റീവ് പൊതുവെ എന്താണ് എന്നാണ് ആ വീഡിയോയിൽ പറയുന്നതെങ്കിലും ഏറെക്കുറെ ഇത് കാൽമാർക്സിൻ്റെ തന്നെ തിയറിയാണ്. ഈ സിന്തസിസ് തിസിസ് ആൻറ്റിതിസിസ് ആൻഡ് സിന്തസിസ് എന്ന് പറയുന്നത് ഉള്ള മോഡലാണ് അദ്ദേഹം കോൺഫ്ലിക്റ്റ് തിയറിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ സംഭാവന എന്ന് പറയുന്നത്. രണ്ട് കോൺഫ്ലിക്റ്റിംഗ് ഐഡിയാസ് തമ്മിൽ കൂട്ടിമുട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ ഏറ്റുമുട്ടുന്ന സമയത്ത് പുതിയ നൂതനമായിട്ടുള്ള ഒരു ഐഡിയ ഉടലെടുക്കുന്നു എന്നും ആ ഐഡിയയാണ് പിന്നീട് ലോകത്തിലെ മാറ്റങ്ങൾക്ക് കാരണം എന്നും അദ്ദേഹം സമർത്ഥിക്കുകയുണ്ടായി. ഇതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം എക്കണോമിക്സിൽ ഒരുപാട് തിയറീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ദാറ്റ് വാസ് ആ ഒരു എക്കണോമിക് തിയറീസാണ് പിന്നീട് സോഷ്യോളജിസ്റ്റുകൾ ഏറ്റെടുക്കുന്നതും കോൺഫ്ലിക്ട് പെർസ്പെക്റ്റീവ് എന്ന് പറയുന്ന പുതിയൊരു ചിന്താധാരയ്ക്ക് വഴിതെളിക്കുന്നതും. അതേ ആംഗിളിൽ ചിന്തിച്ചിട്ടുള്ള മറ്റ് പലരും കോൺഫ്ലിക്ട് പെർസ്പെക്റ്റീവിൻ്റെ അഡ്വക്കേറ്റ്സ് ആയിട്ട് പിന്നീട് അറിയപ്പെടുകയും ചെയ്തു. ഓക്കെ. In order to add more on Karl Marx, we have to go through certain concepts given by him. Okay, let us do it. One of the most important concept of this context is economic determinism given by Karl Marx. Okay, it is a doctrine that states that all cultural, social, political and intellectual activities are a product of economic organization of the society. സമൂഹത്തിലുള്ള എല്ലാത്തരം ആക്ടിവിറ്റീസും കൾച്ചറൽ ആണെങ്കിലും സോഷ്യൽ ആണെങ്കിലും പൊളിറ്റിക്കൽ ആണെങ്കിലും അല്ലെങ്കിൽ ഇൻ്റലക്ച്വൽ ആക്ടിവിറ്റീസ് എന്ന് നമ്മൾ അവകാശപ്പെടുന്ന ഏതുതരം ആക്ടിവിറ്റീസ് ആണെങ്കിലും ഇതിനെയൊക്കെ ഡിറ്റർമൈൻ ചെയ്യുന്നത് അവിടുത്തെ സാമ്പത്തിക വ്യവസ്ഥയാണ് എന്നാണ് കാൾ മാർക്സ് പറയുന്നത്. ഇതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്നുണ്ട് അദ്ദേഹം. നമുക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലാവും. ഇപ്പം നമ്മളുടെ നാട്ടിലുള്ള ആളുകൾ ഭക്ഷണം പ്രത്യേക തരത്തിലുള്ള ഒരു ഭക്ഷണ രീതിയാണ്, ഭക്ഷണ സാധനങ്ങളാണ്. നമ്മുടെ കൺസ്യൂമർ ബാസ്ക്കറ്റ് എന്ന് പറയുന്നത് ഈ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇപ്പോൾ നമ്മളിപ്പം ഈ എല്ലാ ദിവസവും കേക്കും പാസ്തയും അല്ലല്ലോ ഉണ്ടാക്കുന്നത്. നമ്മൾ ചോറും അതിനനുസരിച്ചിട്ടുള്ള ഫുഡ് ഐറ്റംസുമാണ് നമ്മുടെ കൺസ്യൂമർ ബാസ്ക്കറ്റ് നിറയ്ക്കുന്നത്. എന്തുകൊണ്ടാണ് അതങ്ങനെ? നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് അനുസൃതമായിട്ടാണ് നമ്മൾ ഭക്ഷണം എന്ത് കഴിക്കണം, നമ്മൾ ഏത് പൊളിറ്റിക്സിൽ ആയിരിക്കണം, നമ്മൾ എന്താ പറയുന്നത്
എന്തൊക്കെയാണ് സോഷ്യൽ ആക്ടിവിറ്റീസ്, വാട്ട് ഈസ് ആ കൾച്ചർ, ഇതൊക്കെ ഡിറ്റർമൈൻ ചെയ്യുന്നത് ആക്ച്വലി സ്പീക്കിംഗ് എന്താണ് അവിടുത്തെ സാമ്പത്തിക വ്യവസ്ഥ തന്നെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ നമ്മളിൽ പലർക്കും ഒരു സംശയം ഉണ്ടാവും, നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമല്ലേ നമ്മുടെ ഭക്ഷണവും നമ്മുടെ വസ്ത്രവും? തീർച്ചയായിട്ടും കൾച്ചറിൻ്റെ ഭാഗമാണ്. പക്ഷേ കൾച്ചർ ഉരുവാകുന്നത് എവിടെ നിന്നാണ്? വാട്ട് ഈസ് ദ അവൈലബിൾ റിസോഴ്സസ്, അവിടെ അവൈലബിൾ ആയിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ, വിഭവങ്ങൾ എന്തൊക്കെയാണോ അത് ഉപയോഗപ്പെടുത്തിയിട്ടാണ് നമ്മൾ നമ്മുടെ സംസ്കാരം കൊണ്ടു നടക്കുന്നത്, അല്ലെങ്കിൽ സംസ്കാരം ഷേപ്പ് ചെയ്യപ്പെട്ടത്. ഓക്കെ, സോ ദാറ്റ് ഈസ് ഓൾ അബൌട്ട് എക്കണോമിക് ഡിറ്റർമിനിസം. ദിസ് മീൻസ് ദ എക്കണോമിക് ഫാക്ടേഴ്സ് അണ്ടർ ലൈ ഓൾ ദ സൊസൈറ്റീസ് ഡിസിഷൻസ്. നമ്മുടെ എല്ലാതരം തീരുമാനങ്ങൾക്കും അടിസ്ഥാനം എന്ന് പറയുന്നത് എക്കണോമിക് ഫാക്ടേഴ്സ് തന്നെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, കാൾ മാർക്സിൻ്റെ എക്കണോമിക് ഡിറ്റർമിനിസവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കോൺസെപ്റ്റ്സാണ് ഈ പറഞ്ഞതൊക്കെ. ലേബർ തിയറി വാല്യൂ, ഐ മീൻ ലേബർ വാല്യൂ തിയറി, സർപ്ലസ് വാല്യൂ, സർപ്ലസ് പ്രോഡക്റ്റ്, എക്സ്പ്ലോയിറ്റേഷൻ എന്നിങ്ങനെ വരുന്നത്. ഇതൊക്കെ എക്കണോമിക്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള തിയറീസാണ്. നമ്മൾ എല്ലാ തിയറീസും ഒരുവിധം എല്ലാ കോൺസെപ്റ്റ്സും തന്നെ ഇവിടെ ഡിസ്കസ് ചെയ്യും, ജസ്റ്റ് ഡിസ്കസ് ചെയ്യും. ഓക്കെ, സോ let us do it one by one. Okay, ലേബർ വാല്യൂ തിയറി എന്ന് പറയുന്നത് ഒരു വസ്തുവിൻ്റെയോ അല്ലെങ്കിൽ ഒരു സർവീസിൻ്റെയോ വാല്യൂ ഡിറ്റർമിൻ ചെയ്യുന്നത് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നതിലേക്കായി എന്തുമാത്രം ലേബർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നതിനനുസൃതമായിട്ടാണ് എന്നാണ് ഈ ഒരു തിയറി സ്റ്റേറ്റ് ചെയ്യുന്നത്. അതുവരെ അന്ന് കാലം വരെ ക്യാപിറ്റലിസത്തിൻ്റെ കാലമാണ്. അപ്പം ഏതൊരു ഗുഡിനും വാല്യൂ കണ്ടിരുന്നത് എന്തുമാത്രം പണം അതിൽ നിക്ഷേപിച്ചിട്ടുണ്ട് എന്നതിനെ ബേസ് ചെയ്ത് മാത്രമായിരുന്നു. അതായത് ഇൻവെസ്റ്റ്മെൻറ്റ്, ഹൗ മച്ച് ഹാവ് ഇൻവെസ്റ്റഡ്, ഹൗ മച്ച് ഇസ് ദ റിട്ടേൺ, അങ്ങനെ ഒരു തലത്തിലുള്ള ചിന്തകളായിരുന്നു അന്നുണ്ടായിരുന്നത്. പക്ഷേ അതിനെ പാടെ മാറ്റിയിട്ട് എന്തുമാത്രം ലേബർ എന്നതിനടിസ്ഥാനത്തിലാണ് ഏതൊരു വസ്തുവിനും മൂല്യം നിശ്ചയിക്കേണ്ടത് എന്ന് കാൾ മാർക്സ് പഠിപ്പിച്ചു. ഓക്കെ, ദിസ് ഇസ് പ്യുവർലി എക്കണോമിക് ഡിറ്റർമിനിസം. ഓക്കെ, നെക്സ്റ്റ് ഇസ് സർപ്ലസ് വാല്യൂ. സർപ്ലസ് വാല്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിച്ച മൂല്യമാണ്. തങ്ങളുടെ തൊഴിലിൻ്റെ പണം എടുത്തു കഴിഞ്ഞിട്ട് മിച്ചമുള്ള ആ ഒരു പണത്തിനെയാണ് ശരിക്കും എന്ന് പറയുന്നത് മിച്ച മൂല്യം എന്ന് പറയുന്നത്. ദാറ്റ് ഇസ് സർപ്ലസ് വാല്യൂ ഈസ് ഈക്വൽ ടു ദ ന്യൂ വാല്യൂ ക്രിയേറ്റഡ് ബൈ ദ വർക്കേഴ്സ് ഇൻ എക്സസ് ഓഫ് ദെയർ ഓൺ ലേബർ കോസ്റ്റ്. അവരുടെ ലേബർ കോസ്റ്റ് ഉപയോഗപ്പെടുത്തിയതിന് ശേഷം അതിൻ്റെ മൂല്യം കണക്കാക്കിയതിന് ശേഷം ആ ഒരു പ്രോഡക്റ്റിൽ സൃഷ്ടിക്കപ്പെടുന്ന അധിക മൂല്യത്തിനെയാണ് സർപ്ലസ് വാല്യൂ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് സർപ്ലസ് പ്രോഡക്റ്റ്. ഇറ്റ് ഈസ് സിംപ്ലി ദാറ്റ് പാർട്ട് ഓഫ് വാട്ട് വർക്കേഴ്സ് പ്രൊഡ്യൂസ് വിച്ച് ദേ ഹാഡ് ടു ഹാൻഡ് ഓവർ ടു ദ ചീഫ് ലാൻഡ് ലോർഡ്, ദ ലോർഡ് ഓർ ദ സ്റ്റേറ്റ് ഇൻ ദ ഫോം ഓഫ് ടാക്സ്, റെൻറ്റ് ഓർ ട്രിബ്യൂട്ട്. അതായത് അവർ വർക്കേഴ്സ് പ്രൊഡ്യൂസ് ചെയ്തതിൽ നിന്നും ഏത് തുകയാണോ അവർ ടാക്സിനായിട്ടോ അല്ലെങ്കിൽ റെൻറ്റ് കൊടുക്കാനായിട്ടോ അല്ലെങ്കിൽ ലാൻഡ് ലോർഡിൻ്റെ എന്താ പറയുന്നത് പാട്ടം കൊടുക്കാനായിട്ടോ ഒക്കെ നീക്കി വെച്ചിട്ടുള്ളത്, ആ തുകയാണ് ശരിക്കും സർപ്ലസ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഈ രണ്ട് കാര്യത്തിനും വ്യക്തമായിട്ടുള്ള മൂല്യം തിട്ടപ്പെടുത്തൽ അന്ന് വരെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. കാരണം അന്നന്നത്തെ ബെയർ എക്സിസ്റ്റൻസിന് വേണ്ടിയുള്ള അധ്വാനം മാത്രമാണ് തൊഴിലാളി ചെയ്തുകൊണ്ടിരുന്നത്. അല്ലാണ്ട് സർപ്ലസ് പ്രോഡക്റ്റ് എന്താണ്, സർപ്ലസ് വാല്യൂ എന്താണ് എന്നുള്ളതിനെ പറ്റി യാതൊരു വിധത്തിലുള്ള ബോധവും ഇല്ലാതെ ഇവർ കൊടുക്കുന്നതും കൊണ്ട് തൃപ്തിപ്പെടുകയോ അല്ലെങ്കിൽ ഫോഴ്സ്ഫുള്ളി അതിന് വശംവദരാവുകയോ ഒക്കെ ആയിരുന്നു അവർ ചെയ്തിരുന്നത്. ഇവരിലൊരു ദിശാബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്തരം കുഞ്ഞു കുഞ്ഞു കോൺസെപ്റ്റുകളാണ് കാൾ മാർക്സ് കൊണ്ടുവന്നത്. എക്സ്പ്ലോയിറ്റേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂഷണമാണ്. ഇതൊരിക്കലും ഒരു കൺഫൈൻ ചെയ്യാൻ പറ്റില്ല, എക്കണോമിക്സ് ആണെന്ന് കൺഫൈൻ ചെയ്യാൻ പറ്റാത്തൊരു കോൺസെപ്റ്റാണ്. ആക്ച്വലി ദിസ് ബിലോങ്സ് ടു സോഷ്യോളജി ഓൾസോ. ദാറ്റ് ഈസ് ദ ആക്ട് ഓഫ് യൂസിങ് അനദർ പേഴ്സൺ ആസ് എ മീൻസ് ടു വൺസ് പ്രോഫിറ്റ് വിത്തൗട്ട് പ്രൊവൈഡിങ് ദെം ഫെയർ കോമ്പൻസേഷൻ. മതിയായിട്ടുള്ള കോമ്പൻസേഷൻ നൽകാതെ ഒരുവനെ കൊണ്ട്
തൊഴിലെടുപ്പിക്കുകയും അതിൽ നിന്ന് നേട്ടം കൊയ്യുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയെയാണ് എക്സ്പ്ലോയിറ്റേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പറഞ്ഞിട്ടുള്ള പോയിന്റ്സും നമ്മുടെ കോൺഫ്ലിക്ട് തിയറിയുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. ആക്ച്വലി നിങ്ങൾ എസ്സേസ് ഒക്കെ എഴുതുന്ന സമയത്ത് ഇവ ഓരോന്നും ഡിഫൈൻ ചെയ്ത് അടയാളപ്പെടുത്തിയൊക്കെ എഴുതുന്ന സമയത്ത് ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു എസ്സേ പ്രൊവൈഡ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, നെക്സ്റ്റ് ഇസ് മാർക്സിയൻ തിയറി ഓൺ സൊസൈറ്റി. മേജർ മാർക്സിയൻ തിയറീസ് ഓൺ സൊസൈറ്റി ആർ ഹിസ്റ്റോറിക്കൽ മെറ്റീരിയലിസം, നിങ്ങൾ കഴിഞ്ഞ വർഷം പഠിച്ചിട്ടുണ്ടാവണം, ഏലിയനേഷൻ, മോഡ് ഓഫ് പ്രൊഡക്ഷൻ, ക്ലാസ് കോൺഷ്യസ്നസ് ആൻഡ് ക്ലാസ് സ്ട്രഗിൾ. ഓക്കെ, ഹിസ്റ്റോറിക്കൽ മെറ്റീരിയലിസം എന്ന് പറഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ ജീനിയസ് കോൺസെപ്റ്റുകളിൽ ഒന്നാണ്. ഹിസ്റ്റോറിക്കൽ മെറ്റീരിയലിസം looks for the causes of developments and changes in the society in the means by which humans collectivity produce the necessities of life. മനുഷ്യൻ്റെ കൂട്ടായ പ്രവർത്തനമോ ഇടപെടലോ കൊണ്ട് മാറ്റം സിദ്ധിച്ചിട്ടുള്ള അല്ലെങ്കിൽ പുരോഗതിക്ക് കാരണമായിട്ടുള്ള മെറ്റീരിയലായിട്ടുള്ള ഒബ്ജക്ട്സിനെ പറ്റിയിട്ട്, മൂർത്തമായിട്ടുള്ള ഒബ്ജക്ട്സിനെ പറ്റിയിട്ട്, പ്രത്യക്ഷത്തിൽ കാണാവുന്ന ഡെവലപ്മെൻറ്റ്സിനെ പറ്റിയിട്ട് ഒക്കെ പഠിക്കുന്ന ഒരു എന്താ പറയുന്നത് പഠന രീതിയാണ് ശരിക്കും ഹിസ്റ്റോറിക്കൽ മെറ്റീരിയലിസം എന്ന് പറയുന്നത്. ചരിത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തി മെറ്റീരിയൽ ഡെവലപ്മെൻറ്റിനെ കുറിച്ചാണ് പഠിക്കുന്നത്. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും അദ്ദേഹം എന്താ പറയുന്നത് മെറ്റീരിയൽ ആയിട്ടുള്ള വസ്തുക്കളിൽ മാത്രം വിശ്വസിക്കുന്ന ഒരാളാണ് മാർക്സിയൻ തിയറി. മാർക്സിനെ പറ്റി നമുക്ക് ശരിക്കും അറിയാം അല്ലേ, അതായത് അമൂർത്തമായിട്ടുള്ള ഈവൻ മനസ്സ് എന്ന കോൺസെപ്റ്റ് പോലും അംഗീകരിക്കാത്തൊരു വ്യക്തിയാണ് അദ്ദേഹം. ഹൃദയം, തലച്ചോറ് ഇതല്ലാതെ മനസ്സ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇല്ല എന്ന് എന്താ പറയുന്നത് വിളിച്ചു പറഞ്ഞിട്ടുള്ളതോ അല്ലെങ്കിൽ അങ്ങനെ ആർഗ്യൂ ചെയ്തിട്ടുള്ളതോ ആയിട്ടുള്ള ഒരാളാണ് കാൾ മാർക്സ്. അപ്പം മൂർത്തമായിട്ടുള്ള എല്ലാത്തരം വികസനങ്ങൾക്കും പിന്നിൽ മനുഷ്യൻ്റെ കളക്റ്റിവിറ്റിയാണ് എന്നാണ് ഈ ഒരു ഹിസ്റ്റോറിക്കൽ മെറ്റീരിയലിസത്തിൻ്റെ ഒരു എന്താ പറയുന്നത് എസെൻസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ, ഏലിയനേഷൻ ഇസ് യെറ്റ് അനദർ ജീനിയസ് കോൺസെപ്റ്റ് ഓഫ് കാൾ മാർക്സ്. ഏലിയനേഷൻ നിങ്ങൾ പല സ്ഥലത്തും അലീനേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾ വൈവയ്ക്കൊക്കെ വരുന്ന സമയത്ത് അങ്ങനെ പറയാറുണ്ട്. ആക്ച്വലി ദാറ്റ് ഇസ് നോട്ട് ദ റൈറ്റ് പ്രൊനൗൺസിയേഷൻ, ദാറ്റ് ഇസ് ഏലിയനേഷൻ. ഏലിയൻ എന്ന് പറഞ്ഞാൽ അന്യനാണ്, അന്യഗ്രഹജീവിയാണ് നമ്മൾ ഏലിയൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഉള്ള ഒരു അന്യവൽക്കരണമാണ് ആക്ച്വലി ഏലിയനേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങൾ വാഴക്കുല എന്ന് പറയുന്നൊരു കവിത വായിച്ചിട്ടുണ്ടാവും അല്ലെങ്കിൽ അതിനെപ്പറ്റി കേട്ടിട്ടുണ്ടാവും. നമ്മൾ വളർത്തി വലുതാക്കുന്ന ഒരു സാധനം വേറൊരു വ്യക്തി വെട്ടിക്കൊണ്ട് പോകുമ്പോഴോ കൈയടക്കുമ്പോഴോ ഉണ്ടാകുന്ന മനുഷ്യൻ്റെ സ്വാഭാവികമായ നിരാശയൊക്കെയാണ് അതിൽ പ്രകടമായിട്ടും പറയുന്നത്. അത് അടിയാളൻ്റെ നിരാശകളാണ്. ഓക്കെ, അപ്പം അതിനോട് നമ്മൾ ശരിക്കും ഈ ഒരു ഏലിയനേഷൻ എന്ന് പറഞ്ഞ കോൺസെപ്റ്റിനെ ബന്ധപ്പെടുത്തി നോക്കിയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് കാര്യം എന്താണെന്ന് മനസ്സിലാവും. ഓക്കെ, അല്ലാണ്ട് നമ്മളിത് വേഗമായിട്ടൊരു തിയറി ആയിട്ട് പഠിക്കുമ്പോഴത് അങ്ങോട്ട് കിട്ടില്ല. ഓക്കെ, അപ്പം ഫോർ എക്സാമ്പിൾ ഒരു സ്ത്രീ കലമുണ്ടാക്കുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. അവർ മണ്ണ് ശേഖരിക്കുകയും അത് പരുവപ്പെടുത്തുകയും ആ കലം ഉണ്ടാക്കുകയും അത് വിൽക്കുകയും അതിൻ്റെ ഫലം അനുഭവിക്കുകയും ചെയ്യുന്നു. വളരെ മനോഹരമായി അഭിമാനപൂർവമാണ് അവരത് ചെയ്യുന്നത്, ആ ഒരു വസ്തുത. കാരണം അവരുടെ എല്ലാ തരം ക്രിയേറ്റിവിറ്റിയും അതിലടങ്ങിയിട്ടുണ്ട്, അവരുടെ മാർക്കറ്റിംഗ് സ്കില്ല് അതിലടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പം അവരതിൽ ആനന്ദം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ഒരു തൊഴിൽ ചെയ്യുന്നതിൽ ഒരു വ്യക്തി അനുഭവിക്കുന്ന എല്ലാത്തരം സാറ്റിസ്ഫാക്ഷനും ആ ലേഡിക്ക് അതിൽ നിന്ന് കിട്ടുന്നു എന്ന് വേണം നമുക്ക് കരുതാനായിട്ട്. അതേസമയം ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവരൊരു മൺകലം ഉണ്ടാക്കുന്നൊരു ഒരു ഫാക്ടറിയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കിക്കോളും. ഇവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ലേബർ ഡിവിഷനാണ് നടക്കുന്നത്, ഡിവിഷൻ ഓഫ് ലേബർ. ഇവർക്ക് ചിലപ്പോൾ മണ്ണ് ചവിട്ടി കുഴയ്ക്കുന്ന തൊഴിൽ മാത്രമായിരിക്കും ലഭിക്കുക. ഷീ ഈസ് ഡൂയിങ് ഫ്രം ദ മോർണിംഗ് ടു ഈവ് ദ സെയിം ടാസ്ക്. ഒരേ വർക്ക് തന്നെ അവരിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. യാന്ത്രികതയാണ് അവിടെ അവർക്ക് സമ്മാനിക്കപ്പെടുന്നത്. സ്പെഷ്യലൈസേഷനാണ്, മണ്ണ് കുഴയ്ക്കുന്നതിൽ അവൾ മിടുക്കിയായിരിക്കും. ആ ഒരു സ്പെഷ്യലൈസേഷൻ അവർക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം പരമാവധി മണ്ണ്, ആ മണ്ണിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടാണ് അവർ വൈകുന്നേരം പേ ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ലീസ്റ്റ് പേ ആയിട്ടാണ് കേട്ടോ.
അതുകൊണ്ട് തന്നെ പരമാവധി മണ്ണ് ചവിട്ടി കുഴയ്ക്കാൻ മാത്രമാണ് അവർക്ക് നേരം കിട്ടുന്നത്. അവരൊരിക്കലും എന്ത് തൊഴിലാണ് ചെയ്യുന്നത് എന്നതിനെ പറ്റി ബോധവാനല്ല, ഇതിൻ്റെ ഫൈനൽ പ്രോഡക്റ്റിനെ പറ്റി ബോധവതിയല്ല. പകരം ഈ ജോലി ചെയ്ത് തീർക്കുക, വൈകുന്നേരം ആകുമ്പോൾ കൂലി വാങ്ങുക, സ്വന്തം അടുത്തുള്ള ആളുകളോട് സംസാരിക്കാനും ആ നേരം പോക്കുകളിൽ പങ്കെടുക്കാനും അവർക്ക് സമയം കിട്ടുന്നില്ല, എൻ്റർടൈൻമെൻ്റ് ഇല്ല. അതുപോലെ തന്നെ ഈ ഒരു കലത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ അവർക്ക് താല്പര്യമില്ല, കാരണം അവരുടേതല്ല അത്. ഷീ ഡസ് നോട്ട് ബിലോങ്സ് ടു ദാറ്റ്. ആ ഒരു ഫൈനൽ പ്രോഡക്റ്റും ഈ ഒരു ലേബറും തമ്മിൽ അന്യവൽക്കരിക്കപ്പെടുകയാണ്. ലേബറും ലേബറിൻ്റെ സഹതൊഴിലാളികളും തമ്മിൽ അന്യവൽക്കരിക്കപ്പെടുകയാണ്. അങ്ങനെ ഒരു ദിശാബോധമില്ലാതാവുകയും സ്വയം തന്നെ അന്യവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയെക്കുറിച്ച് മാർക്സ് വളരെ വിശുദ്ധമായിട്ട് എഴുതുന്നുണ്ട്. അത് തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നീടുണ്ടായ തൊഴിൽ നിയമങ്ങളിലൊക്കെ റിക്രിയേഷൻ, അതുപോലെ മിനിമം ടൈം എന്നുള്ള ആ ഒരു കോൺസെപ്റ്റൊക്കെ കൊണ്ടുവരാൻ കാരണം ഈ ഏലിയനേഷൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് തന്നെയാണ് കേട്ടോ. ഓക്കെ, മാർക്സ് ഹാസ് ഗിവൺ ഫോർ ടൈപ്സ് ഓഫ് ഏലിയനേഷൻ. ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ തന്നെയാണ്, തൊഴിലിൽ നിന്നുമുള്ള അന്യവൽക്കരണം, അതുപോലെ തന്നെ എന്താ പറയുന്നത്, തൊഴിൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു യാന്ത്രികത മൂലമുണ്ടാകുന്ന അന്യവൽക്കരണം, അതുപോലെ തന്നോട് തന്നെയുള്ളതും മറ്റ് കോവർക്കേഴ്സിനോടുള്ള അന്യവൽക്കരണം. ഇത്തരം ഒരവസ്ഥയിലേക്ക് ഒരു തൊഴിലാളി നയിക്കപ്പെടുന്നു. അത് നിരന്തരമായിട്ടുള്ള ഒരു എന്താ പറയുന്നത്, ഡിവിഷൻ ഓഫ് ലേബറിൻ്റെയും സ്ട്രെസ്സിൻ്റെയും പ്രോഫിറ്റ് മോട്ടീവിൻ്റെയും ഒക്കെ ഇരയാണ് ഒരു തൊഴിലാളി. അതാണ് ഇൻഡസ്ട്രിയലൈസേഷൻ നൽകുന്ന ഏറ്റവും വലിയ നെഗറ്റീവ് ഇഫക്റ്റ് എന്നൊക്കെയാണ് നമ്മുടെ കാൾ മാർക്സ് അവകാശപ്പെടുന്നത്. ഓക്കെ, ഒരു വർഗത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കലാണ് ക്ലാസ് കോൺഷ്യസ്നസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു വർഗബോധം ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഇതിൽ പ്രധാനമായിട്ടും വരുന്നത്. വർഗബോധം ഇല്ലായ്മയാണ് ഏകീകരണക്കുറവിന് കാരണമായിരിക്കുന്നതും. അതുകൊണ്ടാണ് എണ്ണത്തിലധികമുള്ള പ്രോലറ്റേറിയൻസ് മൈനോറിറ്റി ആയിട്ടുള്ള ബൂർഷാസിയുടെ മുൻപിൽ മുട്ടുമടക്കപ്പെടുന്നത് എന്നുള്ള ആഹ്വാനങ്ങളൊക്കെയാണ് ഈ ക്ലാസ് കോൺഷ്യസ്നസ് തിയറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ക്ലാസ് കോൺഷ്യസ്നസ് എന്ന് പറഞ്ഞാൽ സെയിം വേവ് ലെങ്ത് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു എന്താ പറയുക, മനഃപൂർവ്വമായിട്ടുള്ളൊരു വർക്കാണ്, ഐ മീൻ ടാസ്കിംഗ് ആണ്. ഓക്കെ, സോ ഈ ഒരു ടാസ്കിങ്ങാണ് അദ്ദേഹം പ്രധാനമായിട്ടും സർവ്വലോക തൊഴിലാളികളെ സംഘടിക്കുക എന്ന് പറയുന്ന ആ ഒരു ആശയം കൊണ്ട് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിലെ പ്രശസ്തമായിട്ടുള്ള വരികളാണത്. അപ്പം ഇത്തരം ആശയങ്ങൾ കൊടുത്തുകൊണ്ട് അദ്ദേഹം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഈ ഒരു ക്ലാസ് കോൺഷ്യസ്നെസ്സാണ്. പ്രൊലറ്റേറിയൻസ് ഹാവ് നത്തിങ് ടു ലോസ് ബട്ട് ദേ ആർ ചെയിൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രശസ്തമായിട്ടുള്ള കോട്സ് ഉണ്ട്. ഓൾ ദീസ് കോട്സ് ആർ ലീഡിങ് ദെം ടു യൂണിഫൈ, അല്ലെങ്കിൽ യുണൈറ്റ്. Okay, so that is it. Now about class struggle. Class struggle is the tension or the competition or the conflict which is happening between bourgeoisie and the proletarians. Appo conflicting ideas avam, conflicting aayittulla vyaktigal agam, groupugal avam, whatever it may be, adoru classinu vendiittanengil that is of course a class struggle, right? So hereby we are winding up our session. Thank you for watching.